Hi friends, welcome to GeethusKitchen. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള റെഡ് വൈൻ ആണ്. അപ്പോൾ നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള റെഡ് വൈൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ നോട്ടിഫിക്കേഷനായി ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്രേപ്പ് വൈൻ തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ മുന്തിരിയൊക്കെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1 കിലോൻ്റെ കണക്കാണ് പറയാൻ പോകുന്നത്. 1 കിലോ മുന്തിരിക്ക് 1 കിലോ പഞ്ചസാര, 750 ml കുപ്പിക്ക് 2 കുപ്പി വെള്ളം, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. പിന്നെ നമുക്ക് ഇതിന് കുറച്ച് മസാലകൾ ആവശ്യമുണ്ട്. അതെന്താണെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം കുപ്പിക്ക് അളന്ന് ഒരു കലത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുന്തിരി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൂടി വയ്ക്കുന്നത്. തിള വരുമ്പോൾ തന്നെ മൂടി മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിളച്ച് പോകും. അപ്പോൾ നമ്മുടെ മുന്തിരിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കാം. ഒരുപാട് ചൂടാറി പോകണ്ട, ചെറിയൊരു ചൂട് വേണം നമുക്ക്. അപ്പോൾ നമ്മൾ ഈ ഗ്രേപ്പ് വൈനിന് ഷുഗർ കാരമലൈസ് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. സാധാരണ ഷുഗർ സിറപ്പായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടോ ആണ് ചേർക്കാറ്. ഇവിടെ അമ്മച്ചി ഇങ്ങനെ കാരമലൈസ് ചെയ്തിട്ടാണ് ഗ്രേപ്പ് വൈൻ കിട്ടാറ്. അപ്പോൾ നമുക്ക് മുന്തിരിക്ക് ആവശ്യമനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. കുറച്ച് സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ്. ഒരുപാട് തീ കൂട്ടി വെച്ചിട്ട് കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗറൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഗ്രേപ്പ് വൈനും ആ ഒരു ചവർപ്പ് കൂടുതൽ ഫീൽ ചെയ്യും. അപ്പോൾ തീ ഒരുപാട് ഇല്ലാണ്ട് ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഷുഗറൊക്കെ നല്ലപോലെ കാരമലൈസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ജ്യൂസ് ഒന്ന് ആദ്യം പിഴിഞ്ഞെടുക്കാം. ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് കുറച്ച് ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ കാരമൽ സിറപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കാരമൽ സിറപ്പിലേക്ക് നമ്മുടെ ജ്യൂസ് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. നമ്മുടെ മേത്തോട്ടൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും, പെട്ടെന്ന് പൊള്ളാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. കുറച്ച് നീങ്ങി നിന്നിട്ട് വേണം ഇതുപോലെ ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ കാരമൽ സിറപ്പിൻ്റെ അടിയിലോട്ട് ജ്യൂസ് ചെല്ലുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ കാരമലൈസ് ചെയ്തതിലോട്ട് ജ്യൂസ് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബാക്കിയുള്ള ജ്യൂസ് കൂടി ഇതേപോലെ അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അരിച്ചെടുക്കുന്ന കീടമൊന്നും കളയില്ല. ഇത് നല്ലതുപോലെ ഒന്ന് ഒരു തോർത്തിൻ്റെ അകത്തോട്ടാക്കിയിട്ട് ഇത് നല്ലപോലെ അമർത്തി പിഴിഞ്ഞെടുക്കും. ജ്യൂസ് ഫുള്ള് കിട്ടുന്ന രീതിയിൽ നമ്മൾ നല്ലതുപോലെ അമർത്തി നല്ല പിഴിഞ്ഞെടുക്കണം ഈ ജ്യൂസൊക്കെ. സാധാരണ എല്ലാവരും ഈ മുന്തിരിയോട് കൂടി ഇട്ടിട്ടാണ് വൈൻ കെട്ടാറ്. നമ്മളിവിടെ ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഇതേപോലെ അരിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ കാരമലൈസ് ചെയ്തപ്പോൾ നമ്മുടെ ചട്ടിയുടെ അടിയിലോട്ടൊക്കെ കുറച്ച് ഷുഗർ പിടിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് പകർത്തി കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ചട്ടവും കൊണ്ടുവല്ലോ പതുക്കെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഷുഗറൊക്കെ വിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതിനെടുക്കുന്ന പാത്രങ്ങളെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലാതെ നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ കയ്യിലും ഒന്നിലും പച്ചവെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വൈൻ ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് വെള്ളം ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് വീണ്ടും ജ്യൂസ് ഒഴിച്ച് വെച്ചതിന് ശേഷം നല്ലതുപോലെ ഇളക്കി ഈ ഷുഗർ ഒന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുന്തിരി വൈൻ കെട്ടാൻ ആവശ്യമായിട്ടുള്ള ജ്യൂസൊക്കെ ചൂടാറുമ്പോഴേക്കും നമ്മുടെ കാരമലൈസ് ചെയ്തിട്ടുള്ള ഷുഗറും മെൽറ്റായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ മസാലയായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് പട്ട, കരയാമ്പ്, ഏലക്ക, ത്രിപ്പല്ലി, ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മസാലകളൊക്കെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ മസാലയുടെ ഫ്ലേവർ കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു മീഡിയം ഇതിലാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ഗരം മസാലകൾ നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചൂടാറിയ ഗ്രേപ്പ് ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളിതിനെ ഗ്രേപ്പ് ജ്യൂസ് എന്ന് തന്നെ വിളിക്കണം, കാരണം ഇത് വൈനായിട്ടില്ല. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ഭരണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഭരണിയും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്തൊക്കെ വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒട്ടും തന്നെ ചൂടില്ലാണ്ട് വേണം നമ്മൾ ഭരണിയിലാക്കി വെക്കാനായിട്ട്.
നമുക്കിനി ഇതേപോലെ ഒന്ന് ഈ ഭരണി നല്ലതുപോലെ ഒരു മൂടിയൊക്കെ വെച്ചിട്ട് ഒരു തുണിയൊക്കെ വെച്ചിട്ട് കെട്ടി മാറ്റി വയ്ക്കാം. ഇതൊരുപാട് സൺലൈറ്റ് ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വേണം, അധികം വെളിച്ചം കയറാത്ത ഒരു സ്ഥലത്ത് വേണം സൂക്ഷിക്കാനായിട്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു 10 ദിവസത്തിന് ശേഷം നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഇളക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇളക്കുന്നതൊക്കെ നമ്മുടെ ഒരു തടിത്തവി വെച്ചിട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റീലിൻ്റെ തവി എടുക്കുന്നില്ല, ഒരു തടിത്തവി വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വൈനൊക്കെ ഏകദേശം തന്നെ റെഡിയായി കഴിഞ്ഞു. ഇപ്പം തന്നെ നല്ലൊരു ഗ്യാസും ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്. നമ്മൾ ഈ വൈനിൽ ഒട്ടും തന്നെ ഗോതമ്പോ ഈസ്റ്റോ ഒന്നും ചേർക്കാത്ത നമ്മുടെ ശരിക്കും ഹോം മെയ്ഡ് വൈനാണിത്. കുട്ടികൾക്ക് വരെയും കുടിക്കാൻ പറ്റുന്ന നല്ലൊരു വൈനാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വൈനാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം 21 ദിവസത്തിന് ശേഷം എടുക്കുമ്പോൾ കാണാം. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ 30-ാം തീയതി കെട്ടിയ വൈനാണ്. അപ്പോൾ വീഡിയോ ഇടാനായിട്ട് ഇച്ചിരി ലേറ്റ് ആയതാണ്. അപ്പോൾ ക്രിസ്മസോടെ അടുപ്പിച്ച് ഞാൻ ഈ വൈൻ അരിച്ച് കുപ്പിയിലൊക്കെ ആക്കുന്ന വീഡിയോ നമുക്ക് ഉടനെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ഗ്രേപ്പ് വൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.